വെൽക്കം അവരാണ്. ഇത് ഒനിയുടെ 25 ഫ്ലാറ്റിൻ്റെ ടി വിയാണ്. നിങ്ങളിപ്പോൾ ഈ കേട്ട ശബ്ദം HOTO LOT കംപ്ലൈൻ്റ് ആയിട്ടുള്ള ശബ്ദമാണ്. ഇപ്പോൾ ബോർഡ് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ സംഭവം HOTO ഷോർട്ടാണ്. അപ്പോൾ HOTO ഷോർട്ട് എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കാണും. അപ്പോൾ അതെന്താണെന്ന് ഇനി കണ്ടുപിടിക്കണം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഇവിടെ ഈ ട്രാൻസ്ഫോമറിൻ്റെ അടുത്തായിട്ട് 35 വോൾട്ട് 470 MFൻ്റെ ഒരു കപ്പാസിറ്ററിൻ്റെ ടോപ്പ് പോർഷൻ വന്നിട്ട് ബൾജായിരിപ്പുണ്ട്. ഇവിടെ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും. അതേപോലെ തന്നെ ഈ LOTയുടെ കുറച്ചപ്പുറത്തായിട്ട് വേറൊരു കപ്പാസിറ്റർ ഉണ്ട്. അത് 35 വോൾട്ട് 470 MFൻ്റെ കപ്പാസിറ്റർ. അതിൻ്റെയും ടോപ്പ് പോർഷൻ വന്നിട്ട് ബൾജായിരിപ്പുണ്ട്. അപ്പോൾ ഈ രണ്ട് കപ്പാസിറ്റർ മാറി HOTും വേറെ ഇടണം. പിന്നെ HOT എന്തുകൊണ്ടാണ് പോയതെന്ന് അതും കണ്ടുപിടിക്കണം. ഓക്കെ, അപ്പോൾ ഈ രണ്ട് കപ്പാസിറ്ററും ഞാൻ ഊരിയെടുത്തിട്ടുണ്ട്. 35 വോൾട്ട് 470 MF ആണ് കപ്പാസിറ്ററിൻ്റെ വാല്യൂ. അപ്പോൾ വേറെ ഇടണം, അതും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ HOT അടിച്ചു പോകുന്നത് LOTക്ക് എന്തെങ്കിലും കംപ്ലൈൻ്റ് ഉണ്ടെങ്കിൽ, പവർ സപ്ലൈ ഹൈ ആയിരുന്ന ട്യൂബിന് കംപ്ലൈൻ്റ് ഉണ്ടെങ്കിൽ, യോക്കിന് കംപ്ലൈൻ്റ് ഉണ്ടെങ്കിൽ, അങ്ങനെ വേറെയും കുറേ കാരണങ്ങളുണ്ട്. ഫ്ലൈ ബാക്ക് കപ്പാസിറ്റർ. അപ്പോൾ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും കംപ്ലൈൻ്റ് ഉണ്ടെങ്കിലാണ് ഈ HOT കൂടുതലും ഇങ്ങനെ കംപ്ലൈൻ്റായി പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഈ HOT കംപ്ലൈൻ്റായി പോകാൻ കാരണം LOT ആണ്. ഇവിടെ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. LOTയുടെ ഇവിടെ കത്തിയിരിപ്പുണ്ട്. അപ്പോൾ LOT കംപ്ലൈൻ്റ് ആയിട്ടാണ് HOTും അടിച്ചു പോയത്. അപ്പോൾ ഇവിടെ വേറൊരു LOT ഞാൻ ഇടുന്നുണ്ട്. അത് പുതിയതല്ല, പഴയ LOT തന്നെയാണ്. ഇവിടെ ഒനിയുടെ കുറേ ബോർഡുണ്ട്. ഒനിയുടെ ബ്ലാക്കിൻ്റെ, ഒനിയുടെ ഈഗോ, അതിൻ്റെയൊക്കെ ഒരുപാട് ബോർഡുണ്ട്. അപ്പോൾ അതിലൊന്ന് സംഭവം ഊരിയുടെയാണ്. അപ്പോൾ ഇതാണ് ഇടാൻ പോകുന്ന LOT. നല്ല LOT തന്നെയാണ്. അപ്പോൾ LOT ഇവിടെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി TV ഓൺ ചെയ്ത് നോക്കാം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ HOT കപ്പാസിറ്റർ മാറ്റിയിട്ടുണ്ട്. പവർ LED വന്നു. അപ്പോൾ ചാനൽ പ്രസ് ചെയ്യുമ്പോൾ കറക്റ്റ് ഓസിലേറ്റ് ചെയ്യും. ഇനി ബ്ലൂ ബാക്കും ഗ്രെയിൻസൊക്കെ വരുന്നുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ കറക്റ്റായിട്ട് സംഭവം TV ഓണായി വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ വേറെ ഒരു കംപ്ലൈൻസും ഇല്ല, എല്ലാം പക്ക കണ്ടീഷനാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടവർ വീഡിയോ ലൈക്ക് ചെയ്യാനും പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ എൻ്റെ ചാനൽ തന്നെ, അതായത് സ്ട്രോംസ് റിപ്പയർ എന്ന ഈ ഒരു ചാനൽ തന്നെ വേറെ ഒരുപാട് വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്, അതല്ലാതെ നോർമൽ വീഡിയോ ആയിട്ടും ഇട്ടിട്ടുണ്ട്. അപ്പോൾ സമയമുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കയറി ചെക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ താങ്ക് യു ഫോർ വാച്ചിങ്.